25ഓളം വരുന്ന MBBS ആൻഡ് നഴ്സിംഗ് സ്റ്റുഡൻസിൻ്റെ മറ്റൊരു ഗ്രൂപ്പ് അറൈവലാണ് നമുക്ക് ഇവിടെ നിന്ന് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മളിതാ ടിബ്ലീസ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റുഡൻസ് എല്ലാവരും ഫ്ലൈറ്റ് അവിടെ അറൈവ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അവരെ റിസീവ് ചെയ്യാൻ പോകാം. നമ്മളെ കുട്ടികളെ നമ്മൾ റിസീവ് ചെയ്യാൻ പോകുന്ന 3 മിനി വാനാണ് ഈ കാണുന്നത് കേട്ടോ. 1, 2, 3. അപ്പോൾ നമുക്ക് നേരെ ഉള്ളിലേക്ക് പോയിട്ട് കുട്ടികളെ റിസീവ് ചെയ്യാം. വാ.